ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. കുറേ നാളുകൾ ആഗ്രഹിച്ച് കാത്തിരുന്ന എൻ്റെ പാസ്പോർട്ട് കിട്ടി. അപ്പോൾ പാസ്പോർട്ട് അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. ഇലക്ഷൻ ഐഡിയും ആധാർ കാർഡും പോലെ തന്നെ നമുക്ക് വേണ്ട ഒന്നാണ് പാസ്പോർട്ട്. അത് നമ്മൾ ഗൾഫിന് പോയാലും പോയില്ലെങ്കിലും ഒരു പാസ്പോർട്ട് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോഴും നല്ലതാണ്. നമുക്ക് എപ്പോഴാണ് ഒരു അവസരം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും പാസ്പോർട്ടും എടുത്ത് വെക്കുക. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം പാസ്പോർട്ട് കൈ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടുക. ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. പാസ്പോർട്ട് എടുക്കാത്ത എല്ലാവരും പാസ്പോർട്ട് എടുക്കുക. എപ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഒരു നല്ലൊരു ചാൻസ് ഗൾഫിന് പോകാൻ കിട്ടുക എന്ന് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മൾ ഇതിനു വേണ്ടി നടക്കുന്നേക്കാൾ നല്ലത് ഒരു പാസ്പോർട്ട് എടുത്ത് വെക്കുന്നതാണ്. എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് കിട്ടുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ അപ്ലൈ ചെയ്തപ്പം ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റായതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ പാസ്പോർട്ട് അൺബോക്സിങ് ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ പാസ്പോർട്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇന്നത്തെ കാലത്താണ് ഗൾഫിന് പോകാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം. നല്ലൊരു ചാൻസ് കിട്ടുവാണെങ്കിൽ പോകാം. അപ്പോൾ എല്ലാവരും പാസ്പോർട്ട് എടുക്കുക. പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാനായിട്ട് SLC ബുക്ക്, ആധാർ കാർഡ്, ID കാർഡ്. അതിനുശേഷം നമുക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റ് നമ്മൾ അവിടെ ചെല്ലുക, പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ. അവിടെ ചെല്ലുമ്പോൾ ആധാർ കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ആധാർ വേണം അവിടെ കൊടുക്കാനായി. ഒന്നെങ്കിൽ SLC ബുക്കും ഇലക്ഷൻ ഐഡിയും, അല്ലെങ്കിൽ SLC ബുക്കും ആധാർ കാർഡും. ആധാർ കാർഡ് എന്ന് പറയുന്നത് ആധാറാണ് അവിടെ അവർ ചോദിക്കുന്നത്. അതായത് നമ്മുടെ ATM കാർഡ് പോലത്തെ ആധാർ കാർഡല്ല അവർ ചോദിക്കുന്നത്. നീളമുള്ള ആധാർ കാർഡില്ലേ, ആധാർ എന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ കൈവശം ആധാർ ഇല്ലെങ്കിൽ SLC ബുക്കും ഇലക്ഷൻ ഐഡിയും കൊടുത്താൽ മതിയാകും. പാസ്പോർട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടുമല്ലോ. അതിൽ നമുക്ക് ഏത് ഡേറ്റാണ് അല്ലെങ്കിൽ ആ സമയം ഡേറ്റ് എല്ലാം അതിലുണ്ടാവും. ആ കൃത്യസമയത്ത് നമ്മൾ അവിടെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരുപാട് നേരം, ആ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൃത്യസമയമാകുമ്പോൾ അവിടെ എത്തുക. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.